പ്രശസ്ത തഗിൽ വിദ്വാൻ ആർ കരുണാമൂർത്തി അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് അന്ത്യം. നാഗസ്വരത്തിനൊപ്പമുള്ള തഗിൽ വാദ്യത്തെ ജനകീയമാക്കുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്തിയ കലാകാരനാണ് വിടവാങ്ങിയത്. അത്ര പരിചിതമല്ലാത്ത തബിൽ വാദ്യത്തെ ലോകത്തിന് നെറുകയിലെത്തിച്ച അതുല്യ പ്രതിഭ അതായിരുന്നു ആർ കരുണാമൂർത്തി. 10 വയസ്സിലാണ് കരുണാമൂർത്തി തബിൽ വാദ്യം അഭ്യസിച്ചു തുടങ്ങിയത്. നാരായണ പണിക്കരുടെ ശിക്ഷണത്തിൽ 3 വർഷം പഠനം നടത്തിയ ശേഷം തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ വെച്ച് പ്രശസ്തരുടെ ശിക്ഷണത്തിൽ കരുണാമൂർത്തി പഠനം തുടർന്നു. കലാജീവിതത്തിനിടയിൽ കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻ പദവിയടക്കം നിരവധി അംഗീകാരങ്ങൾ കരുണാമൂർത്തിയെ തേടിയെത്തി. രാജ്യത്തിനകത്തും പുറത്തും നിരവധി വേദികളിൽ കലാപ്രകടനം നടത്തി. ഇതിനിടയിൽ വൈക്കം ക്ഷേത്ര കലാപീഠത്തിൽ അധ്യാപകനായി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയാണ് അന്ത്യം. 24 കോട്ടയം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.